റെഡിയാണോ? എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് സംസ്കൃത് കോളേജിൽ നിന്നാണ്. ഈ വളരെ അത്യാവശ്യമായിട്ട് ഇപ്പോൾ വേണ്ട കുറച്ച് സാധനങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ വായിക്കാം. ബേബി ഫുഡ്, ബേബി ഡയപ്പേഴ്സ്, ബേബി നാപ്കിൻസ്, സാനിറ്ററി നാപ്കിൻസ്, ടൂത്ത് ബ്രഷ്, ടൂത്ത് പേസ്റ്റ്, പഞ്ചസാര, മസാല പൗഡർ, ഡെറ്റോൾ, ക്യാൻഡിൽസ്, മെഡിസിൻ കിറ്റ്, ടോർച്ച്, ശർക്കര, പിന്നെ ആവശ്യമുള്ള കുറച്ച് ക്ലോത്ത്സ്, ലേഡീസ് ഇന്നർവെയർ, ജെൻസ് ഇന്നർവെയർ, നൈറ്റി, ബേബീസ് വെയർ, ബെഡ്ഷീറ്റ്, കിഡ്സ് ഇന്നർവെയർ. ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. കഴിയുമെങ്കിൽ പറ്റുന്നവർക്ക് ഈ ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ അത് എത്തിക്കാം. തിരുവനന്തപുരം ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ എത്തിക്കാം. ഇതിപ്പോൾ 20th ഇതിപ്പോൾ 12:30 കിട്ടിയ മെസ്സേജാണ്. എത്രയും പെട്ടെന്ന് എത്തിക്കാം. ഓക്കെ. ഈ ഗവൺമെൻറ് സംസ്കൃത കോളേജ് തിരുവനന്തപുരത്തിൽ കളക്ഷൻ ഇല്ല എന്നൊരു ഫേക്ക് ന്യൂസ് ഉണ്ടായിരുന്നു. അത് ഫേക്ക് ന്യൂസ് തന്നെയാണ്. ഇവിടെ കളക്ഷൻ ഫേക്ക് ന്യൂസ് തന്നെയാണ്. ഇവിടെ കളക്ഷൻ ഉണ്ട്. ഇവിടെ കളക്ഷൻ ഉണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്ക്. ലൈവ് ആയോ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഹാർട്ട് ഫെൽറ്റ് താങ്ക്സ്. കാരണം നമ്മുടെ ഒരുപാട് ക്യാമ്പുകളിലേക്ക്, എറണാകുളത്തിന് ചുറ്റുമുള്ള ഒരുപാട് ക്യാമ്പുകളിലേക്ക് ഒത്തിരി നല്ല ആൾക്കാർ വന്ന് ഒരുപാട് സാധനങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. യങ്സ്റ്റേഴ്സ് ആയാലും ഫാമിലിയിൽ നിന്നുള്ളവരും കുട്ടികളും എല്ലാം ഒരുപാട് സാധനങ്ങൾ കൊണ്ട് എത്തിക്കുന്നുണ്ട്. ഇറ്റ്സ് എ ഗ്രേറ്റ് സ്പിരിറ്റ്. സോ താങ്ക് യു സോ മച്ച് ഫോർ ദാറ്റ്. ഗ്രേറ്റ് ഗോയിങ്. ഇപ്പോൾ ഇതിന്റെ ഈ ലൈവ് വരാനുള്ള മെയിൻ പേർപ്പസ്, ഞങ്ങളുടെ അടുത്ത് കുറച്ച് സാധനങ്ങളുണ്ട് ക്യാമ്പിൽ കൊടുത്തിട്ട് ബാക്കിയുള്ളത്. നൈറ്റീസ്, പിന്നെ ലേഡീസ് അണ്ടർ ഗാർമെന്റ്സ്, പിന്നെ സാനിറ്ററി പാഡ്സ്, ലുങ്കി, ടവൽസ്, മെഡിസിൻസ്, വാട്ടർ, പിന്നെ കുറെ ഫുഡ് ഐറ്റംസ് ഉണ്ട്. ബിസ്ക്കറ്റ്, ബൺ. മെയിൻ പേർപ്പസ്, ഞങ്ങളുടെ അടുത്ത് കുറച്ച് സാധനങ്ങളുണ്ട് ക്യാമ്പിൽ കൊടുത്തിട്ട് ബാക്കിയുള്ളത്. നൈറ്റീസ്, പിന്നെ ലേഡീസ് അണ്ടർ ഗാർമെന്റ്സ്, പിന്നെ സാനിറ്ററി പാഡ്സ്, ലുങ്കി, ടവൽസ്, മെഡിസിൻസ്, വാട്ടർ, പിന്നെ കുറെ ഫുഡ് ഐറ്റംസ് ഉണ്ട്. ബിസ്ക്കറ്റ്, ബൺ. ഇസ് ഇറ്റ് ലൈവ്?